പ്രിയ സുഹൃത്തുക്കളെ, ഞാനാണ് നിങ്ങളുടെ സ്വന്തം ജോൺസൺ. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതായത് ഇത്ര ചൂട് ക്ലൈമറ്റിലും മഴ പെയ്യുന്ന ഒരു സ്ഥലം ഷാർജയിലുണ്ട്. അതായത് നമ്മുടെ ഷാർജ അൽനബയിലുള്ള ലുലുവിൻ്റെയും അതുപോലെ മജ്ര പാർക്കിൻ്റെയും ഓപ്പോസിറ്റായിട്ട് സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ബിൽഡിങ്ങിൽ ക്രമീകരിച്ചിട്ടുള്ള റെയിൻ റൂമിലാണ് ഈ മഴ പെയ്യുന്ന സംവിധാനം അവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. ഈ റെയിൻ റൂമിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് തന്നെ ഇതിനകത്ത് കാണാവുന്നതാണ്. ഇവിടുത്തെ എല്ലാ ഗൈഡ് ലൈൻസ് എല്ലാം നമ്മൾ വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ കൗണ്ടറിൽ വന്ന് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് അഡൽസിന് 25 grams, അതുപോലെ തന്നെ ബിലോ 5 ഫ്രീ ആണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസിന് 15 grams ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ടിക്കറ്റ് മേടിക്കാനായിട്ട് പോവാണ്. ഇതാണ് ഈ റെയിൻ റൂമിനകത്ത് കയറുന്ന 25 grams ടിക്കറ്റ്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത്. Good evening, sir. Yeah, good evening. My name is John. I am a small YouTuber and I just want to know that what are the instructions which you are going to give our viewers here, so that based on that one people can prepare before coming to rain room. Well, first thing first, I would like to welcome you here in Sharjah rain room. It's very nice from you to trying to push our space, our place, and also we are more than happy to have you here with us, John. Okay. So the rules are very simple. It's so simple, it's very obvious. It's first thing what you have to do is go check our website online. Okay. Check our website, you will find it exactly in top of the list. So pre-book your ticket. This is the first thing we advise people to do. When you pre-book your ticket, that means you already have a slot with us, so you don't have to wait. Okay. Because sometimes you're so busy that even you don't find the space to enter, or you don't have availability for the tickets. Okay. So pre-book your ticket. Okay, this is especially one. weekends. Yes, weekends and public holidays, but in the middle of the week we are more than free. Okay. So this is first thing. Second thing is the instruction that we are giving people to do is just walk slowly, leave space between each other. It's for their own safety, and plus for the sensor, so it will be easy for the sensor to detect. Okay. Nothing more, nothing less. And what are the charges which you are going to? As you mentioned before, it's 25 for adults, 15 for kids and students, and also for teachers if you are teaching. And below 5 it's for free. Right. So it doesn't matter where you study, here in UAE or outside. Just show us a card that shows, or anything that can prove that you study, and you get the offer. And what about the parking? Parking are available for you guys. You will see behind exactly the rain room, reserved parking. It's reserved for our guests. Okay. And what is the timing of? We do open from 9 to 9 every day, except Fridays. We start from 4 p.m. till 10. Okay, sir. Thank you, sir. You're welcome. Thank you so much. ഇവിടെ വരുന്നതായിട്ടുള്ള ആൾക്കാർക്ക് റിഫ്രഷ്മെൻറ്റിനായിട്ട് നല്ലൊരു കോഫി ഷോപ്പ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഈ കോഫി ഷോപ്പിൽ നിന്ന് ബൈ ചെയ്തിട്ട് നമുക്കിവിടെ ഇരുന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ टिकറ്റുമായിട്ട് റെയിൻ റൂമിനകത്തോട്ട് കയറാനായിട്ട് പോവാണ്. ഇവിടെ വരുമ്പം ഇവിടെയുള്ള സാറ് നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് വീണ്ടും തരുന്നതാണ്. مثلا شارجة الفنون بينزل عليكم من مقطع 2500 لتر من الماء. عندنا فوق استشعارات الحركه نفس السنسر. اذا مشيتوا شوي تحت المطر ما بينصب عليكم، المشي كيف يكون بهالطريقه، خطوه بالراحه عشان ما ينصب عليكم. ايوه. بس اذا مشيتوا بسرعه بينصب عليكم.
فهم طريقتين تدخلون فيهم، يا كل شخص يكون روحه وتتركون هالمسافه، اها ولا الشخصين اذا دخلوا مع بعض يطلعون مع بعض، على حسب السنسر يلتقطهم كشخص واحد. أيوة. تدخلون من اي اتجاه تطلعون من اي اتجاه عادي. ايوه تفضلوا الغرفه الماطره الروم. شكرا. ഇതിനകത്തൂടെ നമ്മൾ സ്ലോലി വേണം നടക്കാൻ വേണ്ടി. സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് വെള്ളം വീഴും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്ര നല്ല ചൂട് ക്ലൈമറ്റിലും നമുക്ക് മഴ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ശരിക്കും നാട്ടിലെത്തിയൊരു ഫീലാണ്. അപ്പോൾ സ്ലോലി വേണം നടക്കാൻ പറ്റുന്നത്. മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെ ആ മരം പെയ്യുമ്പോൾ നനഞ്ഞു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷാർജയിൽ ഈ റെയിൻ റൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡ് നടന്നാൽ ഓഫ്കോഴ്സ് നമുക്ക് മഴ തുള്ളി നമ്മുടെ ദേഹത്ത് വീഴും. പക്ഷെ നമ്മൾ പതുക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ദേഹത്ത് വീഴും. ഞാൻ ഇടയ്ക്ക് ഇത്തിരി സ്പീഡ് നടന്നെന്ന് തോന്നുന്നു, അതെന്ന് തോന്നുന്നു കുറച്ച് തുള്ളി എൻ്റെ ദേഹത്ത് വന്നത്. അപ്പോൾ പതുക്കെ നടന്നാൽ മതി, യാതൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.